ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് കക്കാടംപൊയിലേക്കാണ്. കക്കാടംപൊയിലിൻ്റെ മനോഹാരിത തേടി പോവുകയാണ്. ഹെഡ്സെറ്റ് കേടുന്നേ, അതുകൊണ്ട് നന്നാക്കാൻ കൊടുത്തതാണ്. സൗണ്ട് കുറച്ച് കുറവുണ്ടാവും. ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലെ ഓമശ്ശേരി എന്ന സ്ഥലം. കൊടുവള്ളി ഓമശ്ശേരി റോഡുമേലാണ്. ഏകദേശം മുക്കിലങ്ങാടിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഈ കക്കാടംപൊയിലേക്കുള്ള റൂട്ട് ഓമശ്ശേരിയിൽ നിന്ന് തിരുവമ്പാടി, കൂടരഞ്ഞി, കുമ്പാറ, കക്കാടംപൊയിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഏകദേശം. നമുക്ക് പോയി നോക്കാം. വഴികളൊക്കെ എൻ്റെ ഓർമ്മ വെച്ചതാണ്. അപ്പോൾ അന്നത്തെ ട്രിപ്പിന് ഉമ്മയും കൂടെ വരണമെന്ന് പറഞ്ഞേനെ. ഞാൻ സാധാരണ ഒറ്റക്കാണ് ട്രിപ്പ് പോകല്. അപ്പോൾ ഉമ്മക്ക് വരാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സോളോ റൈഡാണ് ഇഷ്ടം. പക്ഷേ ഒരു ദിവസം ഉമ്മനെയും കൊണ്ടു ഇവിടെ തുടക്ക ടൈമായും കൊണ്ട് മേട നിർത്തിയാണ്. ഇപ്പോൾ നമ്മൾ കക്കാടംപൊയിലെ വിശേഷങ്ങൾ അറിയാം. അങ്ങനെ കക്കാടംപൊയിലേക്കുള്ള യാത്ര ഏകദേശം ഒരു ചുരം മോഡലുള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കുറ്റി കാണുന്നുണ്ട്. സർവേ കുറ്റികളുടെ ഒരു കുറ്റിയാണ്. അതിൻ്റെ മുകളിൽ ഒന്ന് കയറി നോക്കാം, എന്തെങ്കിലും വ്യൂ പോയിൻ്റ് രസങ്ങളുള്ള സ്ഥലമുണ്ടോ നോക്കുകയാണ്. അങ്ങനെ പ്രകൃതിൻ്റെ രസം തേടി ഞാൻ നമ്മൾ വന്നപ്പോൾ ഇവിടെ മുകളിലെന്തോ റിസോർട്ട്, ഒരു വ്യൂ പോയിൻ്റ് മുകളിലൊരു ഏരിയ ഉണ്ട്. റൗണ്ടിലൊരു സാധനമുണ്ട്, ഏകദേശം സെൻട്രലായിട്ട്. അപ്പോൾ അവിടെ നോക്കിയാൽ ഏകദേശം ഈ ഒരു അതാണ് ഇതിൻ്റെ ടോപ്പ് കാണുന്നത് കേട്ടോ. അവിടെ നോക്കിയാൽ ഏകദേശം എല്ലാ കാര്യങ്ങളും രസങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു നല്ല രസമുള്ള സ്ഥലമാകുമെന്ന് പ്രതീക്ഷിച്ച് കയറിയതായിരുന്നു. പക്ഷേ കാണാൻ പറ്റിയത് ഇവിടെ വേസ്റ്റ് കൊണ്ടിട്ടിരിക്കണം, എന്തോ മണക്കുക വേണ്ട. അതേപോലെ ഇവിടെ ചാക്കിൽ ധാരാളം കവറിൽ വേസ്റ്റൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ നല്ലൊരു സ്ഥലം നശിപ്പിച്ചാലുണ്ട് ആൾക്കാർ. അപ്പോൾ അതൊന്നും ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ഈ സ്ഥലങ്ങളുടെ പ്രകൃതി രസം കണ്ട് കേട്ടറിഞ്ഞ് വരികയാണ്. അപ്പോൾ എത്ര മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു ആരും ഇങ്ങനെ എന്താ പറയുക വേസ്റ്റൊക്കെ ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുവരാണ്ടിരിക്കുക. എനിക്ക് അതേ പറയാനുള്ളൂ. മലയുടെ മുകൾ ഭാഗത്ത് നിന്ന് വരുന്ന ആ വെള്ളച്ചാട്ടം കാണാനും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. യാത്ര തുടരുന്നു. അങ്ങനെ ഏകദേശം ഇതുപോലത്തെ ഒരു വളവ് എത്തിക്കിന്. ഈ വളവെന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു കാട്ടിക്കൊരു വഴി കാണുന്നുണ്ട്. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയി നോക്കുമ്പോൾ ഒരു വഴിയുണ്ട്. ഇവിടെ ഒരു S+ ബൈക്കോ കാണുന്നുണ്ട്. എന്തെങ്കിലും ട്രിപ്പർമാരുള്ളൊരു നല്ലൊരു പ്രദേശം ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മൾ പോയി നോക്കുകയാണ്. നല്ല കാടാണ്. ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. എന്തെങ്കിലും മനോഹരമായ സ്ഥലം നിങ്ങളേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട്. ധാരാളം വെള്ളത്തിൻ്റെ പൈപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വെള്ളച്ചാട്ടമോ കാര്യങ്ങളോ കിട്ടാൻ ചാൻസ് ഉണ്ട്. പോയി നോക്കാം. അപ്പോൾ ഏകദേശം നമ്മളൊരു കാട്ടിലെത്തിക്കിന്. ഇവിടെ കാട്ടുപന്നിയൊക്കെ ഉള്ളൊരു ഏരിയ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല പേടിയുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഒറ്റയ്ക്കൊരു കാട്ടിലിങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുക പറഞ്ഞാൽ നമ്മൾ പരിചയം കൂടി ഇല്ലാത്ത ആരും ഇല്ലാത്ത സ്ഥലത്തുനിന്ന് അപ്പോൾ
ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്. എൻ്റെ വ്യൂ പോയിൻ്റോ കാര്യങ്ങളോ കിട്ടുമോ നോക്കുക. കുറച്ച് റിസ്ക്കാണ്, പേടിയുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം അത്രയും റിസ്ക് എടുത്താണ്, ഒറ്റയ്ക്ക് പേടിച്ചൊക്കെയാണ് വീഡിയോ എടുക്കാൻ വരുന്നത്. അപ്പോൾ നോക്കുക, വെള്ളച്ചാട്ടം കിട്ടുമോ നോക്കുക. കിട്ടുകയാണെങ്കിൽ അതിൻ്റെ വ്യൂ പോയിൻ്റ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും. മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. പക്ഷെ അപകടമായിട്ടൊന്നും ഞാൻ മുതിരൂല. പോയി നോക്കുക. ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിക്കുന്നത് നമ്മൾ റോഡുമ്പോൾ നിന്ന് കണ്ട വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ ഒരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. വാ പോലെ പോലെ എൻ്റെ രസകരമായ നിമിഷങ്ങളാണ്. പകർത്തുന്നത്. മനോഹരമായ കക്കാടംപോയിലെ വെള്ളച്ചാട്ടമാണ്. വലിയൊരു പാറാണ്, നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. വന്നിരിക്കുക. അപ്പോൾ നമ്മൾ കക്കാടംപോയിലെ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ മുഖമൊക്കെ ഒന്ന് കെക്കി ഫ്രഷായി. ഇനി നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും. അടിപൊളി വൈബാട്ടോ. നട്ടുച്ച ടൈമിൽ ഒരു തുള്ളി വെയിലും കൂടി ഇല്ല. പ്രകൃതിയുടെ സൗന്ദര്യത്തിൻ്റെ ആ ഇടനെഞ്ചിൽ കയറുന്നിട്ട് സൗന്ദര്യം കേട്ടോ. കാരണം നല്ലൊരു വെള്ളച്ചാട്ടത്തിലും വെയിലൊന്നും ഇല്ലാത്തപ്പോൾ ഉച്ച സമയത്തും ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ വെറുമ്പയിലേക്കും ഇടയിലൊക്കെ നിൽക്കുമ്പോൾ അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്ര കുളിർമയോടെ കൂടി നിൽക്കാൻ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നിൽക്കാൻ കഴിഞ്ഞ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം അധികം ആർക്കും അറിയൂല. ഈ ഒരു വ്യൂ പോയിൻ്റ് ഒന്നും കക്കാടംപോയിൽ തന്നെ ഉള്ള പ്രദേശമാണ്. നല്ല കൊക്കയാണ്, എത്രയോ അടി താഴ്ചയിലേക്കുള്ളൊരു പാറക്കൊക്കയാണ് കാണുന്നത്. അപ്പോൾ അടിയിലോട്ടൊക്കെ വീണാൽ പിന്നെ പെറുക്കിയെടുക്കാനും കൂടി ഉണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം വരുന്ന ഏരിയ ആണ്. മഴക്കാലത്തൊന്നും ഇവിടെ വരുത്. അപ്പോൾ അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ്. ഞാൻ ആ കക്കാടംപോയിൽ പലവട്ടം ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രദേശത്തേക്കും ഇങ്ങനെ അഡ്വഞ്ചറായിട്ട് ഈ കാട്ടിലൂടെ വന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിപ്പെട്ടതാണ്. അപ്പോൾ കാട്ടിലൂടെ ഉള്ള ഈ വഴി വന്ന് നോക്കിയാൽ ഈ ഇത്ര മനോഹരമായ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഒന്ന് നല്ലതുപോലെ സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ തേടി പോകുന്ന ഒരു സന്തോഷം തന്നെ കേട്ടോ. ഒരു പക്ഷേ ഞാൻ ഈ ഒരു സ്ഥലം ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. കാട്ടിക്കുള്ള വഴി അങ്ങനെ കണ്ടെത്തിയതാണ്. അപ്പോൾ അടുത്ത പ്രദേശ സ്ഥലത്തൊക്കെ നമ്മൾ പോയി നോക്കുകയാണ്. മുഖമൊക്കെ കക്കിട്ടോ. മുഖം കക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, സ്വന്തം കാണല്ലോ. അതുകൊണ്ടാണ്. നല്ല തണുത്ത വെള്ളമാണ്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തേക്ക് കയറിയപ്പോൾ ഇതുപോലെ തന്നെ പാറക്കെട്ടുകളാണ് കാണാൻ കഴിയുന്നത്. വലിയ പാറക്കെട്ടാണ്. പാറക്കെട്ടിനുള്ളിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. ശുദ്ധമായ വെള്ളമാണ്. പൈപ്പിട്ട് ഞാൻ പല വീട്ടിലേക്കും എടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പോവാണ്, ഒറ്റക്കാണ്. മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ പേടിയുണ്ട്. അപ്പോൾ തോനെ ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഇപ്പോൾ കൂട്ടുകാരന്മാരാരും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒക്കെ നിൽക്കാനും. കാട്ടുപന്നിയൊക്കെ ഉണ്ടാണതാ. കാട്ടുപന്നിൻ്റെ ഒക്കെ അക്രമം വല്ലാതെന്നാണ് കേൾക്കുന്നുണ്ട്, പത്രത്തിലൊക്കെ വായിച്ച്. ഇപ്പോൾ ചെറിയൊരു പേടി. ഇപ്പം കക്കാടംപോയിൽ എത്തുന്നതിൻ്റെ മുന്നുള്ളൊരു മെയിൻ വ്യൂ പോയിൻ്റാണ്. ഏകദേശം ആൾക്കാരൊക്കെ വന്നാൽ ഇവിടെ നിന്നാണ് ഫോട്ടോസും നല്ല വ്യൂവിലൊക്കെ കിട്ടൽ എന്നൊരു ഏരിയ ആണ്. ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉള്ള ഏരിയ കേട്ടോ. ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ധാരാളം യാത്രക്കാരൊക്കെ വരുന്നത് കൊണ്ട് ഉപ്പിലിട്ടത്, അതേപോലെ കരിമ്പ് ജ്യൂസ് അങ്ങനെയൊക്കെ വിൽക്കുന്ന ഒരു ഏരിയയും കൂടെയാണ്. മലയുടെ ഒരു തൂമ്പിലെത്തിയ ഒരു പ്രകൃതിയാണ്. ഇവിടെ നിന്ന് ഒരു മോര് വെള്ളം കുടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചേട്ടൻ പേരെന്തേനും? എവിടെ അവിടെ തന്നെ? ആൾക്കാരൊക്കെ ഉണ്ടാവുന്നുണ്ടോ? കുഴപ്പമില്ല. ശനി ഞായറാണ് മെയിനായിട്ടുള്ള കച്ചവടം. എവിടുന്നാണ് കക്കാടംപൊയിൽ അധികം ഏത് നാട്ടിൽ നിന്നാണ് അധികം? മലപ്പുറം ഏരിയ മലപ്പുറം കോഴിക്കോട് ജില്ല 2 ജില്ലയാണ് കൂടുതലായിട്ട് ഇവിടെ വരുന്നത്. നമ്മുടെ മോർമെള്ളം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിന് പോയിരിക്കുകയാണ്. വെള്ളം വണ്ടിയിലുണ്ടാവും. ഇവിടെ നമുക്കിനിയും ഏകദേശം മുന്നോട്ട് പോകാനുണ്ട്. ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാനുള്ളത് ഇപ്പോൾ ഒന്ന് കോയിപ്പാറ വെള്ളച്ചാട്ടം, പഴശ്ശി ഗുഹ ഉണ്ട്. അപ്പോൾ ഓപ്പണാണ് എങ്ങനെയാണെന്ന് കറക്റ്റ് ഒന്നും അറിയില്ല. കോയിപ്പാറ വെള്ളച്ചാട്ടം ഞാൻ പോയിട്ടുണ്ട്. അവിടെ നമുക്ക് പോയി നോക്കാം. ഓപ്പണാണെങ്കിൽ കയറാം. അത് കഴിഞ്ഞ് നമുക്ക് എന്താ പറയുക, നേരെ നിലമ്പൂരിലേക്കും, നിലമ്പൂർ സ്കൈ വാൾക്ക്, അതേപോലെ നിലമ്പൂർ ഒരു മ്യൂസിയം ഉണ്ട്, തേക്ക് മ്യൂസിയം, അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അതുവഴി നമുക്ക് എന്താ പറയുക, ഡയറക്റ്റ് അരീക്കോട്, മുക്കം, കൊടുവള്ളി, ഇങ്ങനെ റൗണ്ട് ട്രിപ്പ് അടിക്കുക. ഒരു ദിവസത്തെ നല്ലൊരു 1 ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ കക്കാടംപൊയിൽ. പക്ഷേ ഈ കക്കാടംപൊയിൽ വന്നാൽ അധികാരം ഇറങ്ങി പോവലില്ല. ഇവിടെ എത്തിപ്പെട്ടാൽ ഇവിടെ ഏതെങ്കിലും റിസോർട്ടിൽ താമസിച്ച് ഇവിടുത്തെ ഒരു ദിവസത്തെ സൗന്ദര്യം മൊത്തം ആവാഹിച്ചെടുത്തിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവൽ. അങ്ങനെ നമ്മൾ കക്കാടംപൊയിൽ അങ്ങാടിയിൽ എത്തിയിരിക്കുകയാണ്. കക്കാടംപൊയിൽ അങ്ങാടി എന്ന് പറയുന്നത് ചെറിയൊരു അങ്ങാടിയാണ്. അധികം വലിയ സംഭവമൊന്നുമല്ല, വളർന്നു വരുന്നതാണ്. കക്കാടംപൊയിൽ വലിയ പാർക്കൊക്കെ വരുന്നുണ്ട്. അൻവർക്കാടിൻ്റെ അറിയപ്പെട്ട ഒരു വിവാദമായ പാർക്കൊക്കെ ഉണ്ട്. അതൊക്കെ വീണ്ടും ഓപ്പണാകുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയുടെ മലപ്പുറം ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഒരു ഏരിയ ആണ് ഈ കക്കാടംപൊയിൽ. അങ്ങാടിയിൽ നിന്ന് കുറച്ച് ദൂരം ഓടിയാൽ കോയിപ്പാറ വെള്ളച്ചാട്ടത്തിലെത്താം. കോയിപ്പാറ വെള്ളച്ചാട്ടവും അതേപോലെ കുരിശുമലയുമാണ് കക്കാടംപൊയിലെ ഏറ്റവും മനോഹരമായ 2 ടൂറിസ്റ്റ് പ്ലേസ്. ഇപ്പോൾ നമ്മൾ കക്കാടംപൊയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ കോയിപ്പാറ വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ, ഇവിടുത്തെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ടൈം കാര്യങ്ങളൊക്കെ നമുക്ക് ഇദ്ദേഹത്തോട് ചോദിച്ചാലോ. സാറെ പേരെന്തേനു? പേര് പ്രസാദ്. പ്രസാദ് അല്ലേ? അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് മെയിനായിട്ട് കാണാനുള്ളത്? ഇവിടെ കാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 6 മാസം വെള്ളത്തിൽ ഇറക്കൂല. ഒരു ജനുവരി ഒരു പകുതിയാക്കി ആകുമ്പോൾ വെള്ളത്തിൽ ഇറക്കാറുണ്ട്. ജനുവരി പകുതി ആകുമ്പോൾ. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഒരാൾക്ക് 40 രൂപ ടിക്കറ്റ് ചാർജ്. കുട്ടികൾക്ക് 15 രൂപ. കുട്ടികൾക്ക് 15 രൂപ. രാവിലെ 9 മണിക്ക് ഇത് സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാട്ടിലേക്ക് ഒരു ഓഫ് റോഡ് യാത്രയൊക്കെ ഉണ്ട്. അതിന് 1500 രൂപ വണ്ടിക്കൂലി ആവും. 1500 രൂപ വണ്ടിക്കൂലി. VSSന്റെ വണ്ടിയാണ്. അപ്പോൾ ഗൈഡ് അടക്കം പോകും. ഗൈഡിന് 500 രൂപ, അങ്ങനെ വണ്ടിക്കൂലി 1500. പിന്നെ പെർ ഹെഡായിട്ട് ഒരാൾക്ക് 150 രൂപ ഫീസ് അടക്കണം. പെർ ഹെഡ് 1500 ഇതെല്ലാം പെടൂലേ? 1000. പിന്നെ നമ്മൾ മറ്റേ വെള്ളത്തിൽ ചാടി കുളിക്കാനുള്ളതൊക്കെ അതിൽ പെടും. പോവുകയാണെങ്കിൽ എത്ര ആക്കാണ്? 6 ആൾക്ക് മാക്സിമം പോവാം. 6 ആൾക്ക് മാക്സിമം പോവാം. ഇത് എല്ലാ ദിവസവും ഉണ്ടോ? എല്ലാ ദിവസവും ഉണ്ട്. ഇവിടെ ഈ വെള്ളച്ചാട്ടം എല്ലാ ദിവസവും ഓപ്പൺ ആണോ? അതെ, തിങ്കളാഴ്ച വെച്ചാൽ എല്ലാ ദിവസവും ഓപ്പണാണ്. ഇപ്പോൾ ഈ ട്രക്കിങ് എങ്ങോട്ടാണ്? ഈ പഴശ്ശി ഗുഹ എന്ന് പറഞ്ഞ സ്ഥലത്ത് പണ്ട് പഴശ്ശി രാജാവ് ഒളിച്ചിരുന്ന ഒളിത്താവളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഒരു 200 മീറ്ററോളം കാട്ടിക്കൂടി സഞ്ചരിച്ച് ശുദ്ധവായുവൊക്കെ സഞ്ചരിച്ച് വരാം. അവിടെ വേറെ എന്താ കാണാനുണ്ടോ? വേറെ എന്താണെന്ന് വെച്ചാൽ കാടിൻ്റെ പ്രകൃതി ആസ്വദിക്കുന്നവർക്ക് ഒരു സുഖമായ ഒരു യാത്ര. ഏകദേശം എത്ര കിലോമീറ്റർ ഓടാണ്ട്? ഒരു 4-8 കിലോമീറ്ററിന് അടുത്തുണ്ടാവും. 4-8 കിലോമീറ്റർ. പിന്നെ ഇവിടെ വേറെ
ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളത്തിലിറങ്ങി കുളിച്ച് ഉഷാറായി അങ്ങനെ പോകാം. ഇവിടെ കോടമഞ്ഞ് നമ്മൾ മഴ തുടങ്ങുന്ന സമയത്ത് മാത്രമേ അതുണ്ടാവുള്ളൂ. കാരണം ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ ഡിസംബറിലൊക്കെ കുറവാണ്. മഴ മാറിക്കഴിഞ്ഞാൽ കുറവാണ്. പിന്നെ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ നീന്താൻ അറിയാത്ത കുട്ടികൾ ഒന്ന് ശ്രദ്ധിക്കണ. ഒരു കൂടുതൽ പോകുമ്പോൾ വെള്ളത്തിലിറങ്ങി മുങ്ങി ഇതൊക്കെ ഉണ്ട്. അപകട കാര്യങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് തുടങ്ങിയ കാലം തൊട്ട് തന്നെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് മാത്രം ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആയിട്ടും ഒരു ടൂറിസ്റ്റ് മേഖലയായിട്ടുള്ള ഒരു ദിവസം ആൾക്കാർക്ക് ഫുള്ള് സ്പെൻഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. അല്ലെങ്കിൽ പിന്നെ നിലമ്പൂർക്ക് പോകണം, അല്ലെങ്കിൽ തുഷാരഗിരി, ഹരിപ്പാറ അങ്ങോട്ട് പോകണം. കക്കാടംപോയിൽ ഇവിടുത്തെ ടൗണാണ്. കക്കാടംപോയിൽ വാട്ടർഫാൾസ് എന്നും പറയും, കോയിപ്പാറ വാട്ടർഫാൾസ് എന്നും പറയും. സ്ഥലം ഇത് തന്നെയാണ്. ഒരു സ്ഥലത്ത് തന്നെയാണ്. പ്രധാന വ്യൂ പോയിന്റ് ഇത് തന്നെയാണ്. ധാരാളം യാത്രക്കാർ വരലുണ്ടോ? ധാരാളം യാത്രക്കാരുണ്ട്. ഞായറാഴ്ച ഒഴിവ് ദിവസങ്ങളിൽ നല്ല യാത്രക്കാരുണ്ട്. ഈ സ്ഥലത്തിന് വേറെ എന്തെങ്കിലും ചരിത്രം പറ്റി നമുക്ക് വലിയ അഭിപ്രായമില്ല, അറിയില്ല. മാവോയിസ്റ്റ് ഇടക്കൊക്കെ വരും. ഇവിടെ ഇതൊക്കെ ഫുള്ള് അങ്ങോട്ടൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചുറ്റുപാടും കാടാണ്. അപ്പോൾ വയനാടും ഒക്കെ ആയിട്ട് ബന്ധപ്പെടും. പിന്നെ അങ്ങോട്ട് താമരശ്ശേരി ഇതായി വരും. നിലമ്പൂർ ഫോറസ്റ്റിലാണ് ഫുള്ള്. മാവോയിസ്റ്റുകളൊക്കെ ഉണ്ട്. മാവോയിസ്റ്റുകൾ വരും. ഇടയ്ക്കിടയ്ക്ക് ഒരു ഇതിനൊക്കെ ടണ്ടർ ബോൾട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അവരെന്താ അക്രമോ കാര്യങ്ങളോ? അങ്ങനെ ഇവിടെ ഈ പശുക്കൊക്കെ പോകുന്നിടത്തൊരു മുതുവാൻ കോളനി ഉണ്ട്. അപ്പോൾ അവിടെ ഒരു പ്രാവശ്യം ഇവന്മാർ ഇതുപോലെ വന്നിരുന്നു. എന്നിട്ട് ആ വീട്ടിലൊക്കെ വന്ന് അരി സാധനങ്ങളൊക്കെ മേടിച്ച് പോവുകയൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടില്ല. ടണ്ടർ ബോട്ടും കാര്യങ്ങളും തെരച്ചിലൊക്കെ വന്നതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. എന്ത് സാധനങ്ങൾ? അരി സാധനങ്ങളൊക്കെ വരും. കാട്ടിൽ ശേഖരിച്ചിട്ട് മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് വരും വീട്ടിലേക്ക്. അന്നേരം അരി സാധനങ്ങളൊക്കെ ചോദിച്ച് പോവും, കൊണ്ടു കൊടുക്കും ഇവർ. അങ്ങനെ അങ്ങനെ കൊല്ലലൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ലക്ഷ്യം എന്താണ്? ലക്ഷ്യം എന്താണെന്ന് ആർക്കറിയാം. ഇപ്പോൾ ഏകദേശം എത്ര ഏക്കറയിലാണ് ഈ കാട്? അങ്ങനെ എന്തെങ്കിലും അറിയോ? ഇത് മലബാരം 12,000 മനെന്നാ പറയുക. അത് കുറേ ഹെക്ടർ ഉണ്ട്. നിലമ്പൂർ തൊട്ട് അങ്ങനെ മൊത്തത്തിന്. സമുദ്രനിരപ്പ് ഏകദേശം എത്ര? 2800 അടി ഉയരം വരും. 2800 അടി കക്കാടംപോയിൽ ഈ പ്രദേശം. അതെ. ഈ നല്ലൊരു തണുപ്പ് കാലാവസ്ഥയാണ് ഇപ്പോൾ ഈ ജനുവരിയിലൊക്കെ തന്നെ. ജനുവരി വൃശ്ചികമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല തണുപ്പ് തന്നെയാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വയനാടിൻ്റെ ഒരു ലൊക്കേഷനാണ്. വയനാടിൻ്റെ ഒരു ലൊക്കേഷൻ തന്നെയാണല്ലേ. അപ്പോൾ ഇവിടേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന സീസൺ ഏതാണ്? സീസൺ വേനൽക്കാലം തന്നെയാണ്. വേനൽക്കാലം. സ്കൂളുകളൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഡിസംബർ ജനുവരി. പിന്നെ നമ്മൾ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ആൾക്കാർ അവിടെ ഒരു വാരിക്കേടുണ്ട്, അവിടം വരെ വിടുകയുള്ളൂ. അങ്ങോട്ട് പിന്നെ എൻട്രി ഇല്ല. വേനൽക്കാലം ആയാലും അങ്ങോട്ട് ഗേറ്റ് തുറന്ന് വിടുകയുള്ളൂ. ഏകദേശം എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. എന്നാൽ ശരി, താങ്ക് യു. പേരെന്തേനു? പേര് പ്രസാദ്. എവിടെ സ്ഥലം? ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. എന്നാൽ ശരി, താങ്ക് യു. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. ധാരാളം പേര് ഫാമിലി ആയിട്ട് വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കക്കാടംപോയിലിൻ്റെ മലയോര മേഖലയുടെ സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിച്ച് ഈ തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ട് എല്ലാവർക്കും സന്തോഷമാണ് കേട്ടോ. പ്രത്യേകിച്ച് ടൗണിലൊക്കെ ജീവിക്കുന്നവർക്ക് ഈ ഒരു സ്ഥലത്ത് വന്നാൽ നല്ലൊരു സ്വർഗത്തിലെത്തിയ ഫീലായിരിക്കും. അടിപൊളിയായിരിക്കും. ധാരാളം പേര് ഇവിടെ വന്ന് ഈ ഞായറാഴ്ച ദിവസം എൻജോയ് ചെയ്യുന്നുണ്ട്. ഹലോ, എൻ്റെ പേര് മുർഷിദ്. എവിടെ സ്ഥലം? എവിടെ? ഫറൂഖാണ്. ഫറൂഖ്. ഇവിടെ എങ്ങനെ എത്തിപ്പെട്ട്? ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നല്ലൊന്ന് ഫ്രഷ് ആവാൻ ഒരു സ്ഥലം നോക്കി ഇറങ്ങിയാണ്. ഈ വേനൽ ചൂടിനൊക്കെ ഒന്ന് വേണ്ടിയിട്ട് ഞാൻ അറിഞ്ഞ ഒരു സ്ഥലമാണ്. വന്നപ്പോൾ അടിപൊളിയാണ്. കുളിച്ച് എങ്ങനെയുണ്ട് അനുഭവം? അടിപൊളി വെള്ളമാണ്. രക്ഷല്ല. തണുപ്പുണ്ട്. നല്ല തണുപ്പാ. സന്തോഷമായി? അന്നേ മുതലായി. നല്ല സന്തോഷമാണ്. പിന്നെ ഈ കക്കാടംപോയിൽ ഏരിയ എങ്ങനെയുണ്ട്? ഇവിടെ നമ്മളധികം അങ്ങനെ ഇവിടെ ശ്രദ്ധിക്കപ്പെടാത്തൊരു ഏരിയയാണ്. വല്ലാണ്ട് അങ്ങോട്ട് അറിഞ്ഞിട്ടില്ല കേട്ടാണ്ട് ഇങ്ങോട്ട്. പിന്നെ ഒരു കമ്പനിക്കാരൻ വഴി അറിഞ്ഞാണ്. വന്നപ്പോൾ നമ്മൾ കുരിശുമല പോയി. അപ്പോൾ ഏരിയ അടിപൊളിയാണ്.
കുളിയൊക്കെ പാസ്സാക്കി. ഓ സെറ്റാക്കി. എവിടെ ഫാറൂഖിലെ അവിടെ ഏകദേശം എത്ര കിലോമീറ്റർ കൊണ്ട് ഇത് വഴിയാ വന്നത്? ഞങ്ങൾ വായൂര് വഴി അങ്ങനെ കറങ്ങി വന്നു. എറവണ്ണപ്പാറ പിടിച്ച് വായൂരിന്ന് ആ റൂട്ട് അങ്ങനെ വന്നു. ഓക്കെ, സന്തോഷമായി. ഓ സന്തോഷമായി. കുളിയൊക്കെ. കുരിശുമല എങ്ങനെയുണ്ട്? കുരിശുമല കൊള്ളാം. നല്ലൊരു കുറച്ച് കയറാണ്ട് ഡിസ്ക്കാണ്, പക്ഷെ ബൈക്ക് പോകും. ടോപ്പ് ബൈക്ക് പോകും. എന്നാ ശരി. ഓക്കെ ശരി. കക്കാടംപൊയിലെ കോയിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങണമൊന്നുമില്ല, കാല് നീട്ടി വെച്ച് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ടെന്നാൽ ഇരിക്കുകയാണ്. നല്ല അടിപൊളി തണുപ്പാട്ടോ. മനസ്സൊന്ന് കുളിർക്കും, കാലിൻ്റെ തണുപ്പ് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ, ഈ വെള്ളത്തിൽ കാലക്കിട്ട് വരുന്ന ഇരിക്കുക, അതേപോലെ ഒരു കുളിയൊക്കെ പാസ്സാക്കുക, ഒരു വെറൈറ്റി അനുഭവം തന്നെ ആയിരിക്കും. പൊളി ആയിരിക്കും. ഉണ്ടോ, ധാരാളം പേരിങ്ങനെ അവിടേക്കൊക്കെ വന്ന് പാറമേലൊക്കെ ഇരുന്ന് കഥ പറയുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മുകൾ ഭാഗത്തൊക്കെ പോയി നടന്നിങ്ങാൻ. നല്ല തണുത്ത വെള്ളമാണ്. തണുപ്പിൻ്റെ കാര്യം പറയാൻ വേണ്ട, അടിച്ചു കയറുന്ന തണുപ്പാണ് ശരീരത്തിലേക്ക്. സന്തോഷമായിട്ട് പോകാം. ഇവിടെ നിന്നൊരു കുളിയൊക്കെ കുളിച്ച് ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് വെയിലില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ സന്തോഷം കേട്ടോ മുഖത്ത്. ഇവിടെ വെയിലിങ്ങനെ നല്ലോണം ഇറക്കിയാണെങ്കിൽ ഇവിടെ കാണുന്ന സുഖം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഈ കക്കാടംപൊയിലിൻ്റെ മനോഹാരിത. എടുത്തു പറയേണ്ടതാണ്. ഏവർക്കും ഒന്ന് വന്ന് ആസ്വദിച്ച് കുളിച്ച് പോവേണ്ട സ്ഥലം തന്നെയാണ് ഈ കക്കാടംപൊയിലും ഈ കോയിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ. മനസ്സിന് സന്തോഷം നൽകുന്നുണ്ട്.